അന്തരിച്ച CPM നേതാവ് ആനത്തലവട്ടം ആനന്ദന് ആറ്റിങ്ങലിന്റെ അന്ത്യാഞ്ജലി. ആറ്റിങ്ങൽകാർക്ക് ആനത്തലവട്ടം എന്നും ആനന്ദണ്ണനായിരുന്നു. ഈ ആത്മബന്ധം തന്നെയാണ് മൂന്നു തവണ ആറ്റിങ്ങലിന്റെ പ്രതിനിധിയായി നിയമസഭയിലെത്താൻ ആനത്തലവട്ടത്തിന് ഊർജം പകർന്നതും. 1987, 1996, 2006 വർഷങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് ആനത്തലവട്ടം ആനന്ദൻ ആറ്റിങ്ങലിന്റെ MLA ആയി നിയമസഭയിലെത്തിയത്. 1991 മത്സരിച്ചെങ്കിലും ചെറിയ മാർജിനിൽ തോറ്റുപോയി. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ പാർട്ടി നിയോഗിച്ചത് ആനത്തലവട്ടത്തെ തന്നെയായിരുന്നു. അത്തവണ വക്കം പുരുഷോത്തമനെ തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പകരം വീട്ടി. പഴയ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ആറ്റിങ്ങൽ നഗരസഭയെ കൂടാതെ ചിറയൻകീഴ്, അഴൂർ, അഞ്ചുതെങ്ങ്, കടക്കാവൂർ, വക്കം, കിഴിവിളം പഞ്ചായത്തുകളും ഉൾപ്പെട്ടിരുന്നു. ഈ മേഖലയിലെല്ലാം വ്യക്തമായ സ്വാധീനമുള്ളയാളായിരുന്നു ആനത്തലവട്ടം ആനന്ദൻ. പേരെടുത്ത് വിളിക്കാൻ തക്ക വ്യക്തിബന്ധങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഈ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിന്. ആനത്തലവട്ടം മത്സരിക്കാനെത്തിയാൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഓരോ പ്രദേശത്തും ധാരാളം പേരുണ്ടായിരുന്നു. അണ്ണന് വോട്ട് ചെയ്യണം എന്ന് വീട് വീടാന്തരം കയറിയിറങ്ങി പറയാൻ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ആനത്തലവട്ടം ആർജിച്ചെടുത്ത ജനസമ്മതിയായിരുന്നു ഇതിനു പിന്നിൽ. ആറ്റിങ്ങലിന്റെ വികസനത്തിനായി നിരന്തരം ഇടപെടാൻ ഒരു മടിയുമില്ലാത്ത ആളായിരുന്നു ആനത്തലവട്ടം. MLA മാർക്ക് വികസന ഫണ്ട് പരിമിതമായിരുന്ന കാലത്ത് ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടത്താൻ ആനത്തലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ അനുവദിക്കുന്നതിലും ആറ്റിങ്ങൽ KSRTC ഡിപ്പോയുടെ വികസനത്തിനും തീരദേശ പഞ്ചായത്തുകളിൽ ഗതാഗത സൌകര്യം മെച്ചപ്പെടുത്തുന്നതിനായി പാലങ്ങൾ ഉൾപ്പെടെയുള്ളവ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിനും അദ്ദേഹം മുൻകൈയെടുത്തു. ഏതു വിഷയത്തെക്കുറിച്ച് ആര് എപ്പോൾ ചോദിച്ചാലും ഉത്തരം പറയാനുള്ള കഴിവായിരുന്നു ആനത്തലവട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ആറ്റിങ്ങൽക്കാർ വിലയിരുത്തുന്നത്. അടിസ്ഥാനപരമായി പ്രശ്നങ്ങളെ വിലയിരുത്താനും ഇടതുപക്ഷ കാഴ്ചപ്പാടോടുകൂടി അവതരിപ്പിക്കാനുമുള്ള മിടുക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആറ്റിങ്ങലിലെ വിദ്യാർത്ഥി നേതാക്കളെ മുതൽ മുതിർന്ന CPM പ്രവർത്തകരെ വരെ അദ്ദേഹം സ്വാധീനിച്ചതും ഈ ഗുണം കൊണ്ടാണ്. വായനയിലൂടെയും നിരീക്ഷണത്തിലൂടെയും വിശകലനത്തിലൂടെയും ആർജിച്ചെടുത്ത വിവരങ്ങൾ അളന്നു തൂക്കി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആറ്റിങ്ങലിൽ ഇടതുപക്ഷത്തിന്റെ തലയെടുപ്പായിരുന്നു ആനത്തലവട്ടം. അദ്ദേഹത്തിന്റെ വേർപാട് ആറ്റിങ്ങലിൽ ഇടതുപക്ഷത്തിനുള്ള തീരാനഷ്ടമാകുന്നതും അതുകൊണ്ടാണ്. HP News ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ നഗരൂരിലെ ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്റർ October 1 to December 31 വരെയുള്ള കാലയളവിൽ ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്ററിൽ വച്ച് ആഘോഷ പരിപാടികൾ നടത്തുന്നവർക്ക് പ്രത്യേക പാക്കേജുകളാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഒരുക്കിയിരിക്കുന്നത്. മിതമായ നിരക്കിൽ പ്രൗഢിയും അഴകും ചോരാതെ ജീവിതത്തിലെ ആഘോഷ നിമിഷങ്ങൾ സുന്ദരമാക്കാൻ മറ്റൊരിടം തേടി ഇനി പോകേണ്ടതില്ല. ഈ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്റർ.